എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ അതിനോട് സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുക, പിന്നെ ലൈക്കും ചെയ്യാം. അപ്പം നമ്മളാണെങ്കിൽ ഇന്ന് ശങ്കറിന് ഒരു ടൂൾ കിറ്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ്. നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഗൈസ്, ഇത് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഇത് കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ഇവിടെ സാധനം എടുക്കാം. ഗൈസ്, ഇതേ ഒരു ടൂൾ കിറ്റ് ആണ്. ശങ്കറിനൊരു ടൂൾ കിറ്റ് ആണ് വാങ്ങിയേക്കുന്നത്. ഗൈസ്, ടൂൾ കിറ്റ്. അപ്പം ഗൈസ്, ഇത് നമുക്ക് പൊട്ടിച്ചിട്ടെല്ലാം നോക്കാം. ഓക്കെ, ഞാനിത് പൊട്ടിക്കാൻ പോവാണ്. ഇത് പൊട്ടിക്കാൻ പോവാണ്. ഇത് മറ്റേ നമ്മുടെ പ്ലംബർമാരൊക്കെ ഉപയോഗിക്കുന്ന സാധനമുണ്ട്. പ്ലെയർ ഉണ്ട്, സ്പാനർ ഉണ്ട്, ബോൾട്ട്, സ്ക്രൂവ്, പിന്നെ ഇങ്ങനെ മറ്റേ തടിയൊക്കെ പണിയുന്ന സാധനം, സ്കൂട്ടർ വയർ, പിന്നെ ഡ്രില്ലിംഗ് മെഷീൻ ഉണ്ട്. പിന്നെ അതേപോലെ തടിയുടെ കഷ്ണമുണ്ട്. ഇതിലിങ്ങനെ സ്ക്രൂ ഇടാം. സ്ക്രൂ ഇടാൻ വേണ്ടി തടിയുടെ കഷ്ണമുണ്ട്. ഓക്കെ, പിന്നെ ബോൾട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇത്ര സ്പാനറുണ്ട്. അപ്പം ഇത് നിങ്ങൾക്ക് ആമസോണിൽ നിന്ന് മേടിക്കണമെങ്കിൽ ഞാൻ അടി ലിങ്ക് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ ടൂൾ കിറ്റ് ശങ്കറിന് കൊടുക്കാം. എന്നാ ശങ്കര, കളിച്ചോ എടുത്തോ. അപ്പം ഗൈസ്, എൻ്റെ അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.